സൽമാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മധുരപ്പോളയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. മധുരപ്പോള ഉണ്ടാക്കാനായിട്ട് ആദ്യം അരി കുതിർത്ത് വെക്കണം. അതിനായി ഒരു ബൗളിൽ 1.5 കപ്പ് പൊന്നിയരി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അരി കുതിരാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിന് 8 മണിക്കൂർ കുതിരാൻ വേണ്ടി വെക്കാം. അരി 8 മണിക്കൂർ കുതിർത്തതിന് ശേഷം വെള്ളമൊക്കെ കളഞ്ഞ് അരയ്ക്കാനായി മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് നന്നായി അരച്ചെടുക്കാം. അരി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് അലിയുന്നത് വരെ ഒന്നുകൂടി മിക്സിയിൽ അടിച്ചെടുക്കണം. മധുരപ്പോളക്ക് ആവശ്യമായ 1 കപ്പ് ഇഡ്ഡലി മാവ് ഒരു വലിയ ബൗളിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അരച്ചെടുത്ത അരിമാവ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിനെ ഒരു വിസ്ക് വെച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് 10 മണിക്കൂർ അടച്ചു വെച്ച് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ച് 10 മണിക്കൂർ ആയിട്ടുണ്ട്. ഇനി മധുരപ്പോള ഉണ്ടാക്കിയെടുക്കാം. മധുരപ്പോള ഉണ്ടാക്കാനായിട്ട് അപ്പച്ചമ്പിലേക്ക് ഇതുപോലുള്ളൊരു സ്റ്റീലിൻ്റെ പാത്രം വെച്ച് കൊടുക്കാം. ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ബ്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് അപ്പച്ചമ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് മാവ് പാത്രത്തിൻ്റെ പകുതി ഭാഗം വരെ ഒഴിച്ചു കൊടുക്കാം. ഇതിനെ അടച്ചു വെച്ച് 15 മിനിറ്റ് വേവിച്ചെടുക്കാം. പതിനഞ്ച് മിനിറ്റായി. ഇനി ഇതൊരു സ്ക്യൂവർ വെച്ച് ഉള്ളൊക്കെ വെന്തിട്ടുണ്ടോ എന്ന് കുത്തി നോക്കാം. സ്ക്യൂവർ നല്ല ക്ലീനായി വന്നിട്ടുണ്ട്. മധുരപ്പോള റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ള മധുരപ്പോളയും ഉണ്ടാക്കിയെടുക്കാം. മധുരപ്പോള ചൂടാറിയതിന് ശേഷം പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിന് കട്ട് ചെയ്ത് നോക്കാം. നല്ല പഞ്ഞി പോലെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇതിന് ചെറുപഴത്തിൻ്റെയും തേങ്ങാപ്പാലിൻ്റെയും കൂടെ സെർവ് ചെയ്യാം. മധുരപ്പോള ചെറുപഴവും പഞ്ചസാര ചേർത്ത തേങ്ങാപ്പാലും കൂട്ടി കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. ഇതാണ് ഇതിൻ്റെ കോമ്പിനേഷൻ. ബാക്കി വന്ന ഇഡ്ഡലി മാവ് വെച്ച് വളരെ ഈസിയായി തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ മധുരപ്പോള റെസിപ്പിയാണിത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിഷ്ടമായാൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി കാണാം. താങ്ക്